പ്രവാസികൾക്ക് വോട്ട് ചെയ്യാൻ അനുവദിക്കാമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നാഴികക്കല്ലാകും. കമ്മീഷൻ തീരുമാനം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ പ്രവാസികൾ ഏറ്റവും അധികമുള്ള കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറിമറിയും. കേരളത്തെ കൂടാതെ ഗുജറാത്ത്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രവാസി വോട്ട് നിർണായകമാവുക. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പുതിയ സംവിധാനം ഏർപ്പെടുത്താനാണ് ആലോചിക്കുന്നത്. ഇതിന് സാങ്കേതികമായും ഭരണപരമായും സജ്ജമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കേന്ദ്ര നിയമ മന്ത്രാലയത്തെ അറിയിച്ചു കഴിഞ്ഞു. വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവാസി ഇന്ത്യക്കാരൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തു വന്ന് 5 ദിവസത്തിനുള്ളിൽ റിട്ടേണിംഗ് ഓഫീസറെ അറിയിക്കണം. തുടർന്ന് ബാലറ്റ് പേപ്പർ ഇമെയിൽ വഴി വോട്ടർക്ക് അയച്ചു കൊടുക്കും. ബാലറ്റ് പേപ്പറിൻ്റെ പ്രിൻ്റൗട്ട് എടുത്ത് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം താമസിക്കുന്ന രാജ്യത്തെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയത്തിൻ്റെ സാക്ഷ്യപത്രത്തോടൊപ്പം തിരികെ അയക്കാം. പോസ്റ്റൽ വോട്ടുകൾ അതത് മണ്ഡലത്തിൽ കൃത്യമായി എത്തുന്നുവെന്നതിൻ്റെ ഉത്തരവാദിത്തം ചീഫ് ഇലക്ടറൽ ഓഫീസർമാർക്കായിരിക്കും. അത്തരമൊരു തീരുമാനമുണ്ടായാൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കൂട്ടലുകൾ ആകെ മാറിമറിയും. CPMനും മുസ്ലിം ലീഗിനും സ്വാധീനമുള്ള മലബാർ മേഖലയിൽ നിന്നാണ് കേരളത്തിൽ പ്രവാസികൾ കൂടുതലുള്ളത്. എങ്കിൽ തന്നെയും മധ്യ തിരുവിതാംകൂറിലെയും തെക്കൻ ജില്ലകളിലെയും പ്രവാസികളുടെ എണ്ണം തള്ളിക്കളയാനാകില്ല. കേരളത്തിലെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും നേരിയ വ്യത്യാസത്തിലാണ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാസി വോട്ടുകൾ കേരള രാഷ്ട്രീയത്തിലെ വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്ന നിർണായക വോട്ടുകളായി മാറുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. പ്രവാസികളുടെ ഇടയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകൾ എല്ലാ രാജ്യത്തും പ്രവർത്തിക്കുന്നുണ്ട്. CPMന്റെയും ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും സംഘടനകളാണ് സജീവമായിട്ടുള്ളത്. അതിൽ തന്നെ CPMന്റെയും ലീഗിൻ്റെയും സംഘടനകൾക്കാണ് അംഗസംഖ്യ കൂടുതലുള്ളത്. അങ്ങിങ്ങായി CPIക്കും സംഘടനകളുണ്ട്. ഈ സംഘടനകൾ മുൻകൈ എടുത്ത് നാട്ടിലെ പോലെ തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാറുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മാത്രം 31,446 പ്രവാസികളാണ് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ തന്നെ ലീഗ് സ്വാധീന കേന്ദ്രമായ കുറ്റ്യാടിയിലായിരുന്നു ഏറ്റവും കൂടുതൽ പേർ. മുൻകാലങ്ങളിൽ വിമാനങ്ങൾ ചാർട്ടർ ചെയ്ത് പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നതായിരുന്നു പതിവ്. നിരക്ക് കുത്തനെ കൂടിയതിനാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് ബുക്കിംഗ് വഴിയാണ് സംഘടനകൾ വോട്ടർമാരെ നാട്ടിലെത്തിച്ചത്. സാധാരണ വിമാനങ്ങളിൽ നാട്ടിലെത്തി വോട്ട് ചെയ്ത് മടങ്ങിയവരും ധാരാളമുണ്ടായിരുന്നു. സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം 22,71,000 പ്രവാസി മലയാളികളുണ്ട്. ഇതിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് വോട്ടർ പട്ടികയിൽ ഇടം തേടുന്നത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് പ്രവാസി വോട്ടർമാർ ഏറ്റവും കുറവ്. 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിനായി 457 പ്രവാസികൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്. ഇത്തവണ വോട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും പേര് ചേർത്ത് നേരിട്ട് ഇവർ ബൂത്തിലെത്തണം. ഇതിനെല്ലാമുള്ള പ്രതിവിധിയായിരിക്കും ഇലക്ട്രോണിക് പോസ്റ്റൽ വോട്ടുകൾ. അതിനിടെ പ്രവാസികൾക്ക് ഇലക്ട്രോണിക് തപാൽ വോട്ട് ഏർപ്പെടുത്താനുള്ള നീക്കത്തിൽ വ്യക്തതയ്ക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഒരുങ്ങുന്നു. രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്താതെ പുതിയ സംവിധാനം ഏർപ്പെടുത്തരുതെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്. പ്രായോഗിക വശങ്ങൾ പരിശോധിക്കണം. വോട്ട് ചെയ്യുന്ന പ്രവാസികൾക്ക് മേൽ സമ്മർദ്ദമില്ലെന്ന് ഉറപ്പുവരുത്തണം. അടുത്ത ബന്ധുക്കൾക്ക് വോട്ട് ചെയ്യാൻ അവസരം നൽകുന്ന പ്രോക്സി വോട്ടിനെതിരായ നിലപാട് തുടരുമെന്ന് CPM അറിയിച്ചു.